ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന ഭാഗം മർക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 41-ും 42-ും വാക്യങ്ങൾ. അവന് 5 അപ്പവും 2 മീനും എടുത്ത് സ്വർഗത്തേക്ക് നോക്കി വാഴ്ത്തി അപ്പം നുറുക്കി അവർക്ക് വിളമ്പുവാൻ തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തു. 2 മീനും എല്ലാവർക്കും കൊടുത്തു. എല്ലാവരും തിന്ന് തൃപ്തരായി. ഈ വേദഭാഗം നമ്മൾക്ക് ഏവർക്കും സുപരിചിതമാകുന്നു. പങ്കിടലിൻ്റെ മഹത്വത്തെപ്പറ്റി വിവരിക്കുന്നതായ വേദഭാഗം. മനസ്സലിവ് യേശുക്രിസ്തുവിൻ്റെ സ്ഥായി ഭാവമാണ്. അപരൻ്റെ അനുഭവത്തെ സ്വന്തം അനുഭവമാക്കി മാറ്റുമ്പോൾ മാത്രമാണ് മനസ്സലിവ് സാധ്യമാകുന്നത്. ആത്മീയ പരിപോഷണം മനുഷ്യനിർമ്മിതിയിൽ അനിവാര്യമാണ്. അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു ആത്മീയ തലം കൂടിയുണ്ട് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആത്മീയ അപ്പവും ശാരീരിക അപ്പവും പോഷിപ്പിക്കുവാൻ ക്രിസ്തു മതിയായവൻ എന്ന് ഈ ഭാഗം വെളിവാക്കുന്നു. സാധ്യതകളുടെ ഒരു പങ്കുവയ്ക്കൽ ഇവിടെ കാണുവാൻ സാധിക്കും. Send them away to take care of them. അവരെ പറഞ്ഞയക്കണമെന്ന് ശിഷ്യന്മാർ പറയുമ്പോൾ അവരെ കരുതുവാൻ ആവശ്യപ്പെടുന്ന ക്രിസ്തു. ആർദ്രതയാണ് ക്രിസ്തുവിൻ്റെ മുഖമുദ്ര. വേദനയ്ക്ക് കണ്ണടയ്ക്കാതെ വേദനയെ ഒപ്പിയെടുക്കുന്ന ഒരു തലോടൽ. ക്രൂരതയേറുന്ന കാലഘട്ടത്തിൽ ആർദ്രതയുടെ കരം നീട്ടുവാൻ നമുക്ക് കഴിയണം. എന്തില്ല എന്നതിന് പകരം എന്തുണ്ട് എന്ന് ചിന്തിക്കുവാൻ നമുക്ക് സാധിക്കണം. ഫ്രം നെഗറ്റിവിസം ടു പോസിറ്റിവിസം. പരിമിതമായ വിഭവങ്ങളാൽ അപരിമേയമായ വിനിയോഗം സാധ്യമാക്കണം. ത്യാഗത്തിൻ്റെ മഹത്വം നമ്മൾക്കിവിടെ വെളിവാക്കപ്പെടുന്നു. ഒരു രൂപാന്തരം ആവശ്യമാണ് എന്ന ഈ ഭാഗം നമ്മളെ കാണിച്ചു തരുന്നു. അത്ഭുതകരമായ രൂപാന്തരത്തിൽ നിന്ന് അതിശയകരമായ ഒരു വർധനവ് കാണുവാൻ സാധിക്കും. ട്രാൻസ്ഫോർമേഷൻ ചേഞ്ചസ് ടു മൾട്ടിപ്ലിക്കേഷൻ. പങ്കിടലാണ് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത്, അല്ലെങ്കിൽ നിറവ് ഉണ്ടാക്കുന്നത്. അതൃപ്തമായ കാലഘട്ടത്തിൽ സംതൃപ്തമായി ഇരിക്കുക എന്നത് ഒരു വെല്ലുവിളിയാണ്. അവശേഷിപ്പുകളുടെ ശരിയായ ശേഖരണം നമുക്ക് ആവശ്യമാണ് എന്ന് ഈ ഭാഗം നമ്മളെ കാണിച്ചു തരുന്നു. അന്യോന്യം പങ്കുവയ്ക്കലാണ് ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നത്. നാം നമുക്ക് വേണ്ടി ചെയ്യുന്നത് നമ്മോടൊപ്പം നശിക്കും. നാം മറ്റുള്ളവർക്കും ലോകത്തിനു വേണ്ടിയും ചെയ്യുന്നത് എന്നും നിലനിൽക്കും. ജാനറ്റ് കോളിൻ്റെ വാക്കുകൾ. മനസ്സുകൾ അടുത്തെങ്കിലേ ശരീരവും അടുക്കൂ. ശാരീരിക അകലത്തേക്കാൾ വലുതാണ് മനസ്സുകളുടെ അകലം. എന്തും പങ്കിട്ട് നൽകുവാൻ സാധിക്കണം. പങ്കിടലാണ് രൂപഭാവ ഭേദങ്ങൾ ഉണ്ടാക്കുന്നത്, അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. നമുക്ക് പലതും ചെയ്യുവാൻ കഴിയും. കഴിയുന്നത് ചെയ്താൽ മതി. കഴിയുന്നത് ചെയ്യുകയും വേണം. ദുഷ്കർമ്മത്തെ പോലെയോ അതിനേക്കാൾ കൊടിയതോ ആയ തിന്മയാണ് അകർമ്മം, സുകുമാർ അഴീക്കോട് പറഞ്ഞത്. അതിനായിട്ട് നമ്മൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പങ്കിടലിൻ്റെ മനോഭാവം ഉണ്ടാകുവാൻ നമ്മൾ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ദൈവം തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.